ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ രാവിലെ എണീറ്റ് കട്ടൻ കാപ്പി കുടിക്കുന്നതേ ഉള്ളു. അപ്പൊ അന്നും മിന്നും എണീറ്റ് വന്നിട്ടുണ്ട്. അന്നുവിനോടും മിന്നിനോടും ഞങ്ങളൊരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് അവർ ഒരുങ്ങി റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം അവർക്ക് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ പോയി ഒരുങ്ങിയിട്ടൊക്കെ വാ. നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ മിന്നിക്കുട്ടി? മിന്നുസേ, ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാലും ഒന്ന് ഗസ് ചെയ്യ് വെറുതെ. ഇട്ടില്ല, എന്നാന്ന് പറ. മിന്നു ഒന്നും ഗസ് ചെയ്യാനില്ല. മിന്നു നോക്ക്, ഇങ്ങോട്ട് നോക്കിട്ട് പറ. എന്തേലുമൊക്കെ പറ, അതൊക്കെയാണോന്നറിയാം. എന്നാ എടുത്തോണ്ട് കൊടുക്കേട്ടാ. അറിയത്തില്ലേ? നിങ്ങൾക്ക് സർപ്രൈസാ? അവിടെയുണ്ട്. അപ്പൊ സർപ്രൈസിന് വേണ്ടി രണ്ടുപേര് കണ്ണടച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? സർപ്രൈസ് ഇഷ്ടായാ? എന്നിട്ട് താങ്ക്സ് ഒന്നുമില്ലേ? ചെരുപ്പൊക്കെ ഇടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ആ ഫോണെ അമ്മ അച്ഛനോട് പറഞ്ഞൊന്നുമില്ലായിരുന്നു. അച്ഛനൊരു വേറൊരു ആവശ്യത്തിന് കയറിയപ്പോ കണ്ടതാ. അന്നേരം അച്ഛനത്തിന് തോന്നി അന്നത് മേടിച്ചത്. നീ അന്ന് പെരുന്നാളിന് ഇത് വേണമെന്ന് നീ വേണമെന്നല്ല പറഞ്ഞാൽ ഞാൻ മേടിച്ചത്. വിലയൊന്നും പറയുന്നു. ഞങ്ങൾ ഇന്നലെ ഒരു കൊച്ചിന്റെ ഇതേപോലത്തെ അൺബോക്സിംഗ് ഉണ്ടായിരുന്നു. ആമസോണിൽ നിന്ന് മേടിച്ചത്. ഇതേപോലത്തെ അല്ല, ഒരു കൊച്ചു വെളിത്തറയുള്ളത്. ഇതൊക്കെ പെണ്ണുണ്ട്, 2 ഡ്രസ് ഉണ്ട്. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോ ചെരുപ്പ് അങ്ങനെയുള്ളതെല്ലാം വെക്കാനായിരിക്കും. ഇത് സോഫയാണെന്ന് തോന്നുന്നു. ഇതുള്ള ചെരുപ്പ്. എനിക്ക് ബ്ലാക്ക് ഷൂ ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്. ഇവര് ചുമ്മാ പേപ്പർ കട്ട് ചെയ്തിട്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കുമായിരുന്നു. അന്നേരം ഇവർക്കത് കിട്ടിയപ്പോ പിന്നെ കാണാതെ മേടിച്ചൊരുങ്ങി പറങ്ങി പോവും. ഇത് ഹാങ്ങർ ആയിരുന്നല്ലേ. ഒരാണിനും കൂടെ ഈ കയ്യിൽ വെക്കത്തില്ലായിരുന്നു. തുറക്കാൻ പോവാണ് ഞങ്ങള്. അപ്പൊ അന്നസിന്റെയും മിന്നൂസിന്റെയും പിന്നെ ഡോൾ ഹൗസ് അല്ലേ, ഇതിനങ്ങനെയല്ലേ പറയുന്നത്? ഡോൾ ഹൗസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോ കാണാം. തുറന്ന് കാണിക്കെല്ലാരെയും. രണ്ടുപേർക്കും ഒരുപോലത്തെ മേടിക്കണം, അല്ലെങ്കിൽ ഇവിടെ അടി ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങള് രണ്ടുപേർക്കും ഒരുപോലത്തെയാണ് ഇതിനോട്ട് മേടിച്ചോണ്ട് വന്നേക്കുന്നത്. ഉടുപ്പുകൾ മാത്രം വ്യത്യസ്തമുള്ളു, അത് കുഴപ്പമില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അപ്പൊ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുക. എത്ര എണ്ണം ഉണ്ട്, എത്ര ഐറ്റം ഉണ്ട് എഴുതിയിരിക്കുന്നത്? പക്ഷെ അത്ര ഇല്ല ഇതിനകത്ത്. കാർഡ്ബോർഡിൽ കൊടുത്തിരിക്കുന്നത് 20 പീസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേണ്ട, ഇത് സ്റ്റാപ്ലർ അടിച്ചു. നമ്മൾ കട്ടിങ് കളയണം. എനിക്ക് തോന്നുന്നത് സ്റ്റാപ്ലർ
തിരിച്ചടി തുറക്കണം. തിരിച്ച് തുറക്കണം എന്ന് എനിക്ക് തോന്നുന്നു. മുടിയൊക്കെ കണ്ടില്ലേ, ഹെയർ കളർ ഇടുന്നുണ്ട്. ഹെയർ കളറൊക്കെ ചെയ്തിട്ടുള്ള കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ. നല്ല അടിപൊളി പാവ അല്ലേ. നല്ല രസമുണ്ട് കാണാൻ ഡോളിനെ അല്ലേ. വെള്ളയും ബ്രൗണും അടിച്ചിട്ടുണ്ട്. ഹെയർ കളറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. ബ്രൗൺ മുടിക്കാത്തൊരു വെള്ള അടിച്ചു വെച്ചിരിക്കുക. അപ്പൊ നമുക്ക് ഇതിനെ വേറെ ഒരു ഡ്രസ്സിൽ ഇരിക്കാം. ഇതിലോട്ടാണ് നമ്മൾ ചെരുപ്പ് ഇട്ട് നോക്കാൻ ഒരു പെട്ടി കൊടുത്തിട്ടുണ്ട് ഇവര്. അപ്പൊ ഇതിലോട്ട് നമുക്ക് ഇവിടെ ചെറിയ സ്റ്റിക്കർ ഉണ്ട്. അയ്യോ, നമ്മുടെ പെണ്ണ് ഞാൻ വാങ്ങിയിരിക്കുന്ന കുട്ടികളാണ്. ഈ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാം. ഡ്രസ്സ് മാറ്റിയിട്ട് കാണിക്കാൻ ഓ, നല്ലോണം മുടിയുള്ള പെണ്ണാണല്ലോ. സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണോ? സ്റ്റിക്കർ പോലെ ഇത് ഡ്രസ് സ്റ്റിക്കർ. വേറെ ഉടുപ്പിട്ടിരിക്കുന്ന വേഗം. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഡ്രസ് ഉണ്ടോ ഗൈസ്? നല്ല വെസ്റ്റേൺ ഡ്രസ് ആയിരുന്നു അല്ലേ. ഒരു ഹാങ്ങർ എടുക്കാം നമുക്ക് ഇതിനകത്തുനിന്ന്. ഇതിങ്ങനെ തൂക്കിയിടാം ഇതിലോട്ട്. അത് പിന്നെ ഇട്ടാലും മതി. പെണ്ണിനെ ഉടുപ്പിടിക്കും. പിന്നെ നമുക്ക് പെണ്ണിനെ ഉടുപ്പിടിപ്പിക്കാം. ഞാൻ ഈ പിങ്കാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. അന്നുവിന്റെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. അതുകൊണ്ട് അന്നു എന്തെടുത്താലും പിങ്കയിലോട്ടേ പിടിക്കുള്ളൂ. വേറൊരു സാധനം കണ്ട സീനാത്ത് കൊടുത്തിരുന്നായിരുന്നു. അപ്പൊ നമുക്ക് സ്റ്റിക്കർ ഊരിയിട്ട് നമുക്ക് ഇത് എടുപ്പിക്കാം. നമ്മുടെ പെണ്ണിന്റെ കൈയൊക്കെ ഒന്ന് പൊക്കി വെക്കാം. കായാപ്പൊടി ഇട്ടാൽ മതി വേണേ. തലപ്പൊടി ഇട്ടാലേ എനിക്ക് കിട്ടും. കയ്യിൽ കൂടെ കയറ്റി നമുക്ക് ഇനി എടുപ്പിക്കാം. എന്തൊക്കെ ഐറ്റം അല്ലേ ചൈനക്കാര് കണ്ടുപിടിക്കുന്ന. ചൈനക്കരികളല്ലേ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കുട്ടി ഉടുപ്പാണ്. ഇനി നമുക്ക് ഇതിന് ചെരുപ്പ് നമുക്ക് മെടിപ്പിച്ചു കൊടുത്തത്. അവരെ ഇന്ന് ഉടുപ്പ് ഇടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഏതൊക്കെ പേഴ്സ് ചെറുതായിട്ടുണ്ട്. കുറച്ച് ഒച്ചത്തിൽ പറയാൻ എല്ലാവരും പേഴ്സ് ഇട്ട് കൊടുക്കാം. അതിന്റെ ചെരുപ്പ് ഇടിപ്പിക്കാം. ചെരുപ്പ് ഞാൻ ഇടാൻ പോകുന്ന വലിയ ബൂട്ട്സ് ആണ് ഗൈസ്. ഇത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കറിയാൻ കൂടെ അറിയില്ലേ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഇന്നോ എനിക്ക് എത്തത്തില്ല. ബ്ലാക്ക് ഷൂസ്. 2-3 ജോഡി ചെരുപ്പൊക്കെയാണ്. ഹീൽ ചെരുപ്പാണ് ചെരുപ്പ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറുപ്പ് ഷൂസ് ഒരു ബാഗ് കൊടുക്കാം. അല്ലാതെ നല്ല ചേരുന്ന ബാഗ് ഒക്കെ ഇട്ട് സുന്ദരി കുട്ടി. എന്താണ് ഞങ്ങൾ നല്ല അടിപൊളി ബ്ലാക്ക് ഷൂസ് ഇട്ട് ഗൈസ്. നമുക്ക് ഇനി എന്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ ഞാനൊരു വയലറ്റ് ബേർഡ്സ് ആണ് എടുക്കുന്നത്. എന്റെ പെണ്ണിന്റെ മേക്കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പെണ്ണിന്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടത് സുന്ദരി കുട്ടി. ബേർഡ്സ് കൈ ഇച്ചിരി മുകളിലോട്ട് കയറ്റി വെക്കാം, അന്നേരം നിന്നോളും. ഇപ്പൊ ഇഷ്ടപ്പെട്ട അച്ചാച്ചന്റെ ഗിഫ്റ്റ്? ക്യാമറ നോക്കി പറ. അപ്പൊ ഞങ്ങക്ക് ഈ ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഐറ്റംസ് ഒക്കെ ഉള്ളു ഇവൾക്ക്. അപ്പം നല്ല സമ്മാനമായിരുന്നു ഇത്. എനിക്ക് ഒന്നുമില്ലാത്ത നല്ല സമ്മാനമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മിന്നുവിനൊന്നും പറയാനില്ല മിന്നു? ഇവളെ കാണാൻ
മനസ്സിന്റെ ഒരു പ്രശ്നമുണ്ട്. കൈ പൊക്കി വെക്കാം അന്നേരം കേറി. വേഗം പറ, വീഡിയോ അല്ലേ ലെങ്ത് ആയി പോവും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത്ര ഐറ്റംസ് ഒക്കെ ഉള്ളു കേട്ടോ. 4 ബേർഡ്സ്, 3 ചെരുപ്പ് അല്ല 4 ചെരുപ്പ്. കാരണം ഇവിടെ നേരത്തെ ഒരു റെഡ് ഷൂസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ 3 ഡ്രസ്സ്. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ ഒരെണ്ണം ചിലപ്പോ വേറെ വല്ല ഇട്ട് വെക്കാൻ വേണ്ടിയായിരിക്കും. ഒരെണ്ണം ഒരു സോഫ. പിന്നെ കസാര പോലെ പിന്നെ ഹാങ്കേഴ്സ് ഉണ്ട്. പിന്നെ ഇതെന്നാന്ന് എനിക്കറിയാം, 2 പെണ്ണുങ്ങളെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇതിനകത്തുള്ളത് അല്ലേ? ഉണ്ടായിരുന്നു, നല്ല നല്ല സാധനങ്ങളായിരുന്നു. അപ്പൊ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടിയത് ഇത്ര ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഇവിടെ മുടിയൊക്കെ നമുക്ക് പിന്നെ കൊടുക്കാം. ചെറിയൊരു ബുഷിയുള്ള ഇവിടെ കാണുന്ന ഒരു സൈഡ് കാണുന്ന ഇങ്ങനെ ബ്രൗൺ മുടി കുറച്ചെടുത്തിട്ട് ഇതാണ് കിട്ടി വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ ഇത് കാണിച്ചു കഴിഞ്ഞപ്പോ മേടിച്ചു. ഇവൾക്ക് മുടിക്കേക്കല്ലേ നല്ല ലെങ്ത് ഉള്ള മുടിയാണ് guys. നമുക്ക് കണ്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ. ഈ അടുത്ത അൺബോക്സിംഗ് എപ്പോഴെങ്കിലും വരും. ഈ അടുത്ത വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ. ഇനി ഞാൻ തന്നെ കളിക്കാൻ പോകാം. അപ്പൊ രണ്ടുപേർക്കും ഇന്നത്തെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ട അച്ചാച്ചന്റെ? ഇഷ്ടപ്പെട്ടു. ഞാൻ പേഴ്സ് മാറ്റി വെച്ചു. അപ്പൊ അവർക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സാധനമാണ് അവർക്ക് കിട്ടിയത് സർപ്രൈസ് ആയിട്ട്. അവരോട് ജിനോനോട് പറയാതെയൊക്കെ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. രാവിലെ തന്നെ എണീറ്റപ്പോ തന്നെ ഒരു സർപ്രൈസ് കിട്ടിയതിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല രണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വീണ്ടും ഒരു അടിപൊളി എപ്പിസോഡുമായി കാണാം. Thank you for watching. Bye bye.